ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഫ്രാൻസിലാണ്. ഫ്രാൻസിലിപ്പോൾ ഏകദേശം 4:18 വെളുപ്പിന് 4:18. അപ്പോൾ ഇന്ന് എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, ഇന്ന് ഫ്രാൻസിൽ വന്നിട്ട് കാലത്ത് 7 മണി വരെ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. 7 മണിക്ക് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി 7 മണിക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല. രാത്രി 7 മണിക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ രാത്രി 12 മണി വരെ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ സമയങ്ങളൊക്കെ അവധി ദിവസങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളായിട്ട് സംസാരിക്കാം. അപ്പോൾ അതിൻ്റെ പേര് എനിക്കത് അറിയില്ലായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് വണ്ടി നിർത്തിയതിന് ശേഷമാണ് ഞാൻ അറിയണത് ഇന്നും നാളെ മറ്റൊന്നും വണ്ടി ഓടിക്കാൻ പറഞ്ഞത്. അപ്പോൾ കാലത്ത് തന്നെ എഴുന്നേറ്റു. അപ്പോൾ നാളെ ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് അങ്ങനത്തെ വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓർക്കച്ചാടേൻ്റെ ചെറുതായിട്ട് പക്ഷേ എങ്കിലും കാപ്പി വെച്ചിട്ടുണ്ട്. അതും കൂടെ കഴിച്ചിട്ട് ആ വഴിക്ക് പോവാതെ വിചാരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ വേനൽക്കാലത്ത് ഇതുപോലെ വണ്ടി ഓടിക്കാൻ പാടില്ല. ഇവിടെയൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻസാണ് വേനൽക്കാലത്ത്. പ്രത്യേകിച്ച് ഒരു ഭൂരിഭാഗം പേര് വന്നു പോണത് സ്പെയിനിലേക്കാണ്. അപ്പം അതിന് പേരിൽ ഇത് മൊത്തം അടയ്ക്കും. ശനിയാഴ്ച അല്ലെങ്കിൽ തന്നെ ശനിയാഴ്ച രാത്രി തൊട്ട് ഞായറാഴ്ച രാത്രിയുടെ ഫ്രാൻസിൽ വണ്ടി ഓടിക്കാൻ പാടില്ല. സാധാരണ നമ്മളത് എഫക്റ്റ് ചെയ്യില്ല, നമ്മൾ ഫ്രീ കോണം കൊണ്ടുപോകാറ്. പക്ഷെ വേനൽക്കാലത്ത് കുറേ സമയത്ത് നമ്മൾ കൊണ്ടുപോകുന്നത് പ്ലാസ്റ്റിക് ടൈപ്പ് വണ്ടികളാണ്. ഫ്രീ ഗോ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്രീ ഗോയിൽ അതുപോലത്തെ സാധനങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാലേ ഓടിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഡീസലൊന്നും കഴിഞ്ഞല്ല, ഡീസലൊന്നും പോയിട്ടൊന്നുമില്ല. കൂട്ടുകാരെ, നമുക്ക് ഇവിടുന്ന് വൈകുന്നേരം നീങ്ങാം. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പോണ വഴിക്ക്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേർക്ക് ഇതിപ്പോൾ അറിയില്ല ഇങ്ങനെ വലിയ സംഭവം ഉണ്ടെന്നുള്ളത്. ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനിയൊന്നും ഈ കാര്യങ്ങളൊന്നും നോക്കൊന്നുമില്ല. ഞാൻ ഇന്നലെ പെട്ടെന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ ശനി ഞായർ അവധി ചെയ്തുകൊണ്ട്, ശനി ഞായറല്ല ഞായറാഴ്ച തിങ്കളാഴ്ച വന്നിട്ട് ഇവിടെ ആഗസ്റ്റ് 15 തിരുനാളായതുകൊണ്ട്, മാതാവിന്റെ തിരുനാളായതുകൊണ്ട് അവധിയാണ്. അപ്പൊ അങ്ങനെയാന്ന് നോക്കിയപ്പോ എപ്പോ വണ്ടി എടുക്കുന്ന അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. ആ സമയത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇന്നും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ നോക്കിയപ്പോ ഈ മാസം ശനിയാഴ്ച, കാരണം ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് കയറിയല്ലേ ഉള്ളൂ, എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോ മൊത്തം റെസ്ട്രിക്ഷൻസ്. ഇന്ന് പകല് വണ്ടി ഓടിക്കാൻ പാടില്ല. നാളെ, അതായത് ഇന്ന് വൈകിട്ട് 7 മണി വരെ, കാലത്ത് 7 മണി വരെ വണ്ടി ഓടിക്കാം. അത് കഴിഞ്ഞാൽ വൈകിട്ട് 7 മണി വരെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. 7 തൊട്ട് 7 വരെ. പിന്നെ രാത്രി 12 മണി വരെ ഓടിക്കാം.
രാത്രി 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ രാത്രി വരെ, നാളെ രാത്രി 12 വരെ, അതായത് ഞായറാഴ്ച രാത്രി 12 വരെ. പിന്നെ ഞായറാഴ്ച രാത്രി തൊട്ട് തിങ്കളാഴ്ച രാത്രി 10 മണി വരെ റെസ്ട്രിക്ഷൻസ്. എനിക്ക് ഈ സംഭവം ചൊവ്വാഴ്ച നടക്കേണ്ട റോഡാ. അപ്പം അങ്ങനത്തെ അവസരങ്ങളിൽ നമ്മൾ എന്തിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പനീനെ നേരെ വിളിച്ച് പറയും പിന്നെ ഒരു കാര്യമുണ്ട്, എന്താ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് 7 മണി കഴിയുമ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നിർത്തേണ്ട, നേരെ സ്പെയിനിൽ കയറ്റിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സമയത്ത് എന്ത് തരത്തിലുള്ള ഇത് വന്നാലും കമ്പനിയാണ് നേരിടാം. കമ്പനിയാണ് അതിനുള്ള റെമഡി ചെയ്യുക. മീൻസ് പേയ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനി ചെയ്യും. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് 10 മണി കൊടുത്ത ഡ്രൈവറിൻ്റെ ഇവിടുന്ന് ഞാൻ അങ്ങനെ ഇന്നലെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയത്. 10 മണിക്കൂർ ഡിസ്കോ വെച്ചാൽ എനിക്ക് സ്പെയിനിൽ കയറാം. അപ്പം എങ്ങനെയാന്ന് വെച്ചാൽ അപ്പം ഞാൻ ഇപ്പം എനിക്ക് കാലത്ത് 7 മണി വണ്ടി ഓടിക്കാവുന്നതുകൊണ്ട് കാലത്ത് 4:20 ആകുമ്പോഴേക്കും എൻ്റെ ടൈം തീരുമായിരുന്നു. അതായത് റെസ്റ്റിൻ്റെ ടൈം തീർന്നു. പിന്നെ രണ്ടാമത് നമ്മളെടുത്തു. അപ്പോൾ 7 മണി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2.5 മണിക്കൂറോടെ വണ്ടി ഓടിക്കാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂവായി കിട്ടും. പിന്നീട് വൈകിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂറോടെ വണ്ടി ഓടിച്ചാൽ മതിയാവും. 12 മണിക്കകത്ത് എത്തില്ലെങ്കിലും 2 മണിയാകുമ്പോഴേക്കും സ്പെയിനിൽ കയറാം വെളുപ്പിന്. റെസ്ട്രിക്ഷൻസ് ഹെവിയാണ് ഇവിടെ. അതെല്ലാ രാജ്യത്തുണ്ട് റെസ്ട്രിക്ഷൻസ്. സ്പെയിനിലുണ്ട്, ഫ്രാൻസിലുണ്ട്, ജർമ്മനി ഉണ്ട്, ഇറ്റലി ഉണ്ട്. ഇറ്റലിയിൽ ഞായറാഴ്ച വണ്ടി ഓടിക്കാൻ പാടില്ല, ജർമ്മനിയിൽ ഓടിക്കാൻ പാടില്ല. എല്ലായിടത്തും ഉണ്ട്, അതുപോലെ എല്ലാ രാജ്യത്തും ഉണ്ട്. സ്പെയിനിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെയിനിൽ ചില സമയങ്ങളിൽ ഓടിക്കാൻ പാടില്ല. മീൻസ് ഇപ്പോൾ വൈകിട്ട്, ഇപ്പോൾ കാലത്ത് 11 തൊട്ട് രാത്രി വരെ, അങ്ങനെ ചില ദിവസങ്ങൾ, ചില സൺഡേകൾ, ഞായറാഴ്ചകൾ, ശനിയാഴ്ചകൾ, പിന്നെ ഫീസ്റ്റ് എന്തെന്ന് പറയാം, ചില ഗ്രാമങ്ങളിലെ ആഘോഷങ്ങളിലെ ദിവസങ്ങളിൽ ആ വഴിക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല. ട്രക്കുകളിലെ റെസ്ട്രിക്ഷൻസ് കംപ്ലീറ്റ് വരുന്നത് അങ്ങനെയാണ്. ഫ്രാൻസിൽ വന്നിട്ട് ശനിയാഴ്ച രാത്രി തൊട്ട് ഞായറാഴ്ച രാത്രി 10 മണി വരെ. അങ്ങനെയാണ് ഫ്രാൻസിൽ കോമൺ ആയിട്ടുള്ള അവധി തന്നെ ട്രക്കുകൾക്ക്. ജർമ്മനിയിൽ സൺഡേ ഓടിക്കാൻ പാടില്ല. പിന്നെ സ്വിറ്റ്സർലൻഡിൽ വന്നിട്ട് രാത്രി 10 തൊട്ട് പിറ്റേ ദിവസം കാലത്ത് 5 മണി വരെ ഒരു വണ്ടിയും ഓടിക്കാൻ പാടില്ല. മീൻസ് ട്രക്കുകളൊന്നും ഓടിക്കാൻ പാടില്ല. അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ ഇന്നലെ നോക്കിയാലോട് നമ്മൾ അറിഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് കാലത്തെടുത്തിട്ട് മൊത്തം ഓടിക്കാതെ വിചാരിച്ചിരിക്കുന്നു. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈൻ വന്നിട്ട് 90 രൂപ മുതൽ 120 രൂപ വരെ അടിക്കും. അപ്പോൾ കമ്പനി പറഞ്ഞിട്ടല്ല നമ്മൾ ഓടിക്കണമെങ്കിൽ കമ്പനി അതിന് ഉത്തരവാദിത്തമല്ല. കാരണം കമ്പനിക്ക് അറിയില്ല, കമ്പനി ചോദിക്കുക നിങ്ങൾ അതിനെ ഓടിച്ചെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനത്തെ അവസരത്തിൽ ഒരു മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ ചെയ്യും, വണ്ടി എടുക്കാൻ പറയും. പിന്നെ അവർ വണ്ടി എടുക്കട്ടെ എന്ന് വെച്ചാൽ എടുക്കണ്ടെന്ന് പറയില്ല. കമ്പനി അങ്ങനെ പറയാറില്ല. നിനക്ക് എടുക്കണോ, എടുക്കുക, എന്നെടുത്തോ എന്ന് പറയുള്ളൂ. ഇപ്പം ഇത് പിടിച്ചു കഴിഞ്ഞാൽ 100-120 രൂപ ഫൈൻ വരിക. 90 തൊട്ട് 120. കമ്പനിയെ സംബന്ധിച്ച് അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമല്ല. വെളുപ്പിന് 4:30 ഇപ്പം 4:31. വണ്ടികൾ തന്നെ നോക്കിയേ. നമ്മളപ്പോൾ ഏകദേശം 6 മണിയായി. ഏകദേശം ഒരു 1.5 മണിക്കൂറായി വണ്ടി എടുത്തിട്ട്. 6 മണിയാകുമ്പോഴേക്കും റോഡിലെ തിരക്കുണ്ട്. അവിടുത്തെ
8 മണിയാകുമ്പോഴേക്കും വണ്ടി കംപ്ലീറ്റ് എന്ന് അറിയും. ഇതിപ്പോ ഈ വഴിക്ക് ഇനി റൂട്ട് കുറച്ച് ഇതാവാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പുറത്തെ റൂട്ടിൽ വന്നിട്ട് 2 റൂട്ടുണ്ട് സ്പെയിനിലേക്ക് ഇറങ്ങാനായിട്ട്. സ്പെയിനിലേക്ക് ഇറങ്ങാൻ മാത്രമല്ല ഫ്രാൻസിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. അവിടെ കാട് കത്തിയിട്ട് 2 സ്ഥലത്തായിട്ട് കാട് കത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അവിടെ ക്ലിയർ ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പം അതിൻ്റെ വഴി കൂടെ അതുപരമായിട്ട് ഇടവഴി കൂടെയാണ്, വേറെ വഴി കൂടെയാണ്, ലോക്കൽ വഴി കൂടെയൊക്കെയാണ് വണ്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ പേരിൽ കുറേ പേര് ഈ വഴിക്ക് കയറി പോരും. ഫ്രാൻസിൽ ഇങ്ങനെ ഒരു കത്തൽ ഇത് വളരെ റെയറാണ്. കത്തലുണ്ട്, പക്ഷെ ഇത്രയ്ക്ക് ഇറങ്ങി കത്തൽ പരിപാടികൾ വളരെ കുറവാണ്. നമുക്കപ്പോൾ 1 മണിക്കൂർ കൂടി ഉണ്ട്, അതിനകത്ത് വണ്ടി എടുത്തണം. തൊണ്ണൂറ്റി 2 കിലോമീറ്റർ കഴിയുമ്പോൾ വരണുണ്ട് പെട്രോൾ പമ്പ് ഉണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം. അവിടെ ചെന്നിട്ട് പറ്റിക്കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കിടക്കാം. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പം കിടന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് എഴുന്നേക്കാന്ന് പറയാൻ പറ്റില്ല. വൈകിട്ട് 7 മണിയാകുമ്പോഴേക്കും വണ്ടി എടുക്കേണ്ടതാണ്. ചില സമയത്ത് നമ്മുടെ കാൽക്കുലേഷൻസൊക്കെ, ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ കാൽക്കുലേഷൻ വന്നിട്ട് ഇന്ന് കാലത്ത് 4:30 വണ്ടി എടുത്തിട്ട് വൈകിട്ടൊരു ഉച്ച കഴിഞ്ഞൊരു 2 മണി 3 മണി കഴിയുമ്പോഴേക്കും സ്പെയിനിൽ കയറ്റാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഒരു പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ്സ് ഒക്കെ എൻ്റെ കിടപ്പുണ്ട് അവിടെ പേ ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്നലെ രാത്രിയാണ് അറിയണത് ഇന്ന് വണ്ടി ഓടിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറും, നമ്മുടെ പ്ലാനിങ്ങും സംഭവങ്ങളെല്ലാം മാറും. ഡ്രൈവിങ്ങിൻ്റെ ഏറ്റവും ദോഷകരമായിട്ട് വരുന്ന സംഭവം അതാണ്. നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവും, ആ പ്ലാനിങ്ങിൽ നിന്ന് മാറ്റം വരുമ്പോഴാണ് പ്രശ്നം. എങ്കിലും കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. കാരണം ഇന്ന് രാത്രി നമ്മൾ 7 മണിക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 2 മണിയാകുമ്പോഴേക്കും സ്പെയിനിൽ കയറാം. പിന്നെ എനിക്ക് തിങ്കളാഴ്ച അവധിയാണ് അവിടെ. തിങ്കളാഴ്ച മൊത്തം ഫീസ്റ്റാണ് ഇവിടെ. ഫീസ്റ്റ് മീൻസ് എല്ലായിടത്തും അടവാണ്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ചൊവ്വാഴ്ച എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചൊവ്വാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ബുധനാഴ്ച ആകുമ്പോഴേക്കും വീട്ടിലെത്താം. രാത്രി നമ്മൾ വണ്ടി ഓടിക്കാൻ നേരത്ത് പുറകിൽ നിന്ന് വരുന്ന വണ്ടികളില്ലേ, കാറുകാർ, ചിലവർ നല്ല ഇവിടുത്തെ ഹൈവേയിൽ എക്സ്പീരിയൻസ്ഡ് ആയ ഡ്രൈവർമാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലാഷ് ലൈറ്റ് അടിക്കും. ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണടിയിൽ ഫ്ലാഷ് ലൈറ്റ് നമ്മൾ ഉറക്കച്ചടയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേക്കും. ഭൂരിഭാഗവും ഒരു 90% പകുതി ഒരു 1/4 ഭാഗമെങ്കിലും ഉറക്കത്തിലായിരിക്കും രാത്രി പോണ വണ്ടികളെല്ലാം. അപ്പോൾ ഒരു അടിക്കാൻ നേരം നമ്മൾ പെട്ടെന്ന് എഴുന്നേക്കും. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് നമ്മൾ ഈ നോക്കണ വഴിക്ക് നമ്മളെ ഹാൻഡിൽ ചെറുതായിട്ടൊന്ന് വെട്ടും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി നമ്മുടെ ട്രെയിലർ എത്തണേക്കാളും ഒരു
100 അല്ലെങ്കിൽ 150 മീറ്റർ അകലെന്നാണ് ഇവർ ഫ്ലാഷ് ലൈറ്റ് അടിക്കുക. ചിലവർ അടുത്ത് വന്നിട്ട് അടിക്കുക. എന്തൊരു ഒന്ന് അടുത്ത് അടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പുറകെ ചില പെട്ടെന്ന് എഴുന്നേക്കുമ്പോൾ പെട്ടെന്ന് ഹാൻഡിലൊന്ന് വെട്ടും. അപ്പോൾ 150 മീറ്റർ അകലെന്നാണ് ഫ്ലാഷ് ലൈറ്റ് അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെട്ടൽ കഴിഞ്ഞിട്ട് നമ്മൾ ക്ലിയർ ആക്കുന്ന ഒരു ടൈമുണ്ട്. ഒന്ന് വെട്ടി അപ്പം തന്നെ കൊണ്ടൊന്ന് ക്ലിയർ ആക്കും. അപ്പോഴേക്കും ആ സമയത്തായിരിക്കും അവർ കടന്നു പോവാം. അതേ സമയത്ത് ചിലവർ തൊട്ടടുത്ത് വന്നൊരു ഫ്ലാഷ് ലൈറ്റ് അടിക്കുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ഞെട്ടും. പെട്ടെന്ന് വണ്ടി കാണുക. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് ഞെട്ടി വണ്ടി കിടക്കുന്ന സമയത്ത് ഈ കാറുകാരൊന്ന് ഭയക്കും. അവർ വിചാരിക്കും വണ്ടി ആക്സിഡന്റ് ആവാൻ പോകുന്നു. അപ്പം അങ്ങനത്തെ ഫ്ലാഷ് ലൈറ്റ് ഒക്കെ അടിക്കാനായിട്ട് ആലോചിക്കുന്നവരൊക്കെ ട്രെയിലറിനേക്കാളും ഒരു 150 മീറ്റർ അല്ലെങ്കിൽ ഒരു 200 മീറ്റർ അകലേന്ന് വേണം അടിക്കാനായിട്ട്. ഇതിങ്ങനെ രാത്രി വണ്ടി ഓടിക്കുമ്പോൾ ട്രെയിലറുകാർ ഭൂരിഭാഗം ഡ്രൈവർമാരെയും നടത്തുന്നത് ലോക്കൽ ഡ്രൈവേഴ്സാണ്. പ്രത്യേകിച്ച് സ്പെയിനിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കത്തേരിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് DHL സർവീസ് അങ്ങനത്തെ സർവീസുകളൊക്കെ അങ്ങനത്തെ വണ്ടികൾ കുറേ എണ്ണം രാത്രി വരും. മറ്റേ ഫുഡ് ബോനേത്ത ടൈപ്പ്. ഫുഡ് ബോനേത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വാനില്ലേ, വലിയ വാൻ ടൈപ്പ്. അവർ വന്നിട്ട് ഈ ഫ്ലാഷ് ലൈറ്റ് അടി തന്നെയാണ്. കാരണം ആ വണ്ടിക്ക് 100 കിലോമീറ്റർ സ്പീഡ്, അവർ 120-130 പോകും. അവർ രാത്രി ഇതായതുകൊണ്ട് ചെക്കിങ് കുറവാണ്, പോലീസിന് ചെക്കിങ് കുറവാണ്. റഡാർ വരുമ്പോൾ ചവിട്ടി നിർത്തുന്നല്ലാണ്ട് പറയാം. ദേ വണ്ടികളുണ്ടോ നോക്കട്ടെ, ട്രെയിലറുകളുണ്ടോ നോക്കട്ടെ. ഇല്ല, ട്രെയിലറുകൾ ഇറക്കി തുടങ്ങി. കണ്ട വണ്ടി ഇറക്കണതാണത്. കാരണം എന്നിട്ടാന്ന് വെച്ചാൽ അവനറിയില്ല വണ്ടി ഇപ്പം നിർത്തണം എന്നുള്ളത്. അത് നമുക്ക് എങ്ങനെ ഗുണം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് പേടിക്കും, ഉറപ്പാ. അതാ കുഴപ്പം. 2 കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രശ്നം. ഒന്നാമത് വന്നിട്ട് പോലീസ് പിടിച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് 90 രൂപ. അത് ചിലപ്പോൾ കമ്പനി പറഞ്ഞിട്ട് ഓടിച്ചിട്ടുണ്ടോ, ആ കമ്പനി പേ ചെയ്തിടും. പ്രോബ്ലം വന്നത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഉത്തരവാദിത്തം കംപ്ലീറ്റ് ട്രെയിലർ ഡ്രൈവർക്കായിരിക്കും. കാരണം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ, അതായത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതിയിൽ കേസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരവാദിത്തം ഡ്രൈവർക്കാണ്. ആക്സിഡൻസ് ഉണ്ടായി കഴിഞ്ഞാൽ. കാരണം കമ്പനി ചോദിച്ചോ, കമ്പനി പറഞ്ഞിട്ടാണ് നിങ്ങൾ ഓടിച്ചതെന്നൊന്നും കോടതി ചോദിക്കില്ല. കോടതി ചോദിക്കും, നിങ്ങളിത് പഠിച്ചിട്ടല്ലേ ഇതിലേക്ക് ഇറങ്ങിയാൽ പോവുക, നിങ്ങൾക്കറിയാമല്ലോ ഇത് ഓടിക്കാൻ പാടില്ല എന്ന്. അത്രേ ഉള്ളൂ. നിങ്ങൾ ഓടിക്കാൻ പാടില്ല. കമ്പനി പറഞ്ഞാലും കമ്പനി പറഞ്ഞില്ലെങ്കിലും നിങ്ങളാണ് വണ്ടി ഓടിച്ചത്, അപ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറയേണ്ടി വരും എന്നാണ് കോടതി പറയാൻ. ആ സമയത്ത് ഫൈൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കമ്പനിക്കാണ് വരാം. കാരണം കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് നോക്കേണ്ടത്. കോടതി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടിച്ചിട്ട് നമ്മൾ ഫൈൻ ചെയ്യുന്ന സമയത്ത് കോടതിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതി നേരിട്ട് ചോദിക്കുന്ന ഡ്രൈവറുടെ അടുത്താണ്, നിങ്ങളാണോ ഓടിച്ചത്? അതെ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇന്ന മാതിരി, നിങ്ങൾ അതിന് ശേഷമല്ലേ നിങ്ങൾക്ക് ഇത് തന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലൈസൻസ് ക്യാൻസൽ ചെയ്ത് കയ്യിൽ തരും, ഫൈനും തരും. ഇവിടെ സാധാരണ ഇതിൽ ഇപ്പോൾ 7 മണിക്ക് വണ്ടി എടുത്തണമെന്ന് വിചാരിക്കാം. ഇപ്പോൾ 7 മണി വരെയാണ് നമുക്ക് വണ്ടി ഓടിക്കാനുള്ള ടൈം. അതായത് ഇനിയൊരു 3/4 മണിക്കൂർ കൂടെ ഉണ്ട്. ഫ്രാൻസിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 മണി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് 8 മണി വരെ ഒന്നും ഒരു ഫൈൻ ചെയ്യില്ല. അതേ സമയത്ത് സ്പെയിനിലാണെങ്കിൽ 3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റിനകത്ത് അവർ കൈ കാണിക്കും. പോലീസ് കൈ കാണിച്ച് അപ്പടിച്ച് കയ്യിൽ തരും, ഫൈൻ അടിച്ച് കയ്യിൽ തരും. ബാക്കി സ്ഥലങ്ങളിലൊന്നും അത്രയ്ക്ക് പ്രശ്നമൊന്നും ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല. അപ്പോൾ ഇവിടുത്തെ കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഫ്രാൻസിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്രയ്ക്ക്, സ്പെയിനിലടിക്കുന്ന അത്രയൊന്നും ഫ്രാൻസിലടിക്കില്ല. സ്പെയിനിൽ പോലീസ് കൈയാണെങ്കിൽ അപ്പോൾ അവർ ചെയ്തിരിക്കും. നമുക്കപ്പോൾ പോകേണ്ടത് ലയോൺ വഴിയായിട്ടാണ് താഴ്ത്തേക്ക്. ഇത് ഹേനവേ, ഇറ്റലിക്കൊക്കെ പോകണമെങ്കിൽ അവിടെ കൂടെ കയറിപ്പോ.
carriles de la izquierda. Por la 31. ഇതേ സമയത്ത് നമ്മളിപ്പോൾ കാലത്ത് 7 മണിക്ക് എടുത്ത് വണ്ടി ഓടിച്ചു എന്ന് വിചാരിക്കാം. കമ്പനിയുടെ അക്ഷരം വേണ്ടില്ല. അവിടെ അങ്ങനെയാ, എനിക്കറിയില്ല. സ്പെയിനിൽ ഒരു കമ്പനിയും വേണ്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഡ്രൈവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വണ്ടി ഓടിക്കുക, ഡ്രൈവർക്ക് താല്പര്യമില്ലെങ്കിൽ വണ്ടി ഒതുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ചൊവ്വാഴ്ചയിൽ ഓർഡർ ഇറക്കേണ്ട സാധനം, ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എനിക്ക് 1.5 ദിവസം മുമ്പേ എത്താം. പക്ഷെ അവധി കാരണം കൊണ്ടും അതുപോലെ തന്നെ എനിക്ക് 24 മണിക്കൂർ റെസ്റ്റ് എടുക്കണം. കാരണം കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ വണ്ടി എടുത്തതാണ്, അടുത്ത തിങ്കളാഴ്ച 24 മണിക്കൂർ റെസ്റ്റ് എടുക്കണം. തിങ്കളാഴ്ച എത്തിയില്ലെങ്കിൽ മാത്രമേ എന്നെ കമ്പനി വിളിക്കുള്ളൂ. വണ്ടി ഓടിക്കാതിരിക്കേ. തുടക്കത്തിലൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മളൊരു കമ്പനിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടക്കത്തിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫുൾ ടൈം നമ്മുടെ പുറകെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മളൊരു 5-6 മാസമൊക്കെ എത്തി കുഴപ്പമില്ലാന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട്, അതായത് ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുതൽ വിളിച്ചാൽ അത് നീ എന്താ അവിടെ എന്നൊക്കെ ചോദിക്കുക. അതായത് ഇവർ നമ്മളെ നോക്കണ്ടെന്ന് അറിയിക്കാനായിട്ട്. അല്ലാത്ത പക്ഷം തിരിഞ്ഞു നോക്കില്ല. നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റെസ്പോണ്ട് ചെയ്യും. നേരം സാവധാനം വെളുത്ത് വരുന്നുണ്ട്. കൂട്ടുകാരെ, ഇനി നമ്മുടെ പരിപാടി എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം 6:48, ഒരു 12 മിനിറ്റ് കൂടി 7 മണിക്ക്. 7 മണിന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ 8 മണിക്ക് മുമ്പേ തന്നെ 7:30 ഒക്കെ മാക്സിമം അതിനകത്ത് വണ്ടി എടുത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ 7 മണിക്ക് മുമ്പ് നിർത്താനുള്ള ശ്രമങ്ങൾ നോക്കാം. ഇവിടെ അടുത്തൊരു പാർക്കിംഗ് ഉണ്ട്, അപ്പോൾ അവിടെ ആദ്യം തപ്പാം. അതിനുശേഷം നടന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് ഒരു 2000 മീറ്റർ, 2 കിലോമീറ്റർ കൂടെ ഐരേതു കുർണി നല്ല പേര്. അപ്പോൾ അവിടെ ഇപ്പം എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാറുകാർ കൊണ്ടു കയറ്റും. നമ്മൾ ട്രെയിലറിനടുത്തൊക്കെ വരുമെന്ന് കൊണ്ടു കയറ്റും. അപ്പം അതിൻ്റെ പേരിൽ സ്പേസ് ഉണ്ടാവുമെന്ന് അറിയില്ല. ആദ്യം ഇവിടെ കയറി നോക്കാം, ഉണ്ടെങ്കിൽ ഇവിടെ ഇടാം, ഇല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക്. നമ്മളിപ്പോൾ A6 ഉള്ളത്. അതായത് ഫ്രാൻസിൽ നിന്ന് നമ്മൾ ഹുങ്കരയില്ലേ, അതായത് ബാർസലോണ റൂട്ട്, ആ വഴിയാണ്, അതിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു 1000 മീറ്റർ. അവിടെ ഒരു ട്രെയിലർ കിടപ്പുണ്ട്, ഇല്ല സ്പേസ് ഉണ്ടെന്ന് തോന്നണം. ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിർത്താം. 6:50. ഇനി ഇവിടുന്ന് ഒരു 19 കിലോമീറ്റർ കഴിയുമ്പോൾ വേറെ ഒന്നും കൂടി ഉണ്ട്. അവിടെ നിർത്തണമെങ്കിൽ അവിടെ നിർത്താം, പക്ഷെ അതിൻ്റെ ആവശ്യം നമുക്ക് ഇവിടെ തന്നെ നിർത്താം. ഇവിടെ ഉണ്ടോ നോക്കട്ടെ, സ്പേസ് ഉണ്ടോ നോക്കട്ടെ.
സ്പേസ് ഇല്ല എന്നാണ് തോന്നുന്നത്. സ്പേസിലേക്ക് വിട്ടു പോവാം. നമുക്കിവിടെ വെച്ച് വണ്ടി വളച്ച് കളിക്കാം. നമ്മളെ വണ്ടി റിവേഴ്സ് വെക്കണമെങ്കിൽ വളരെ സൂക്ഷിക്കണം. ഞാൻ അപ്പുറത്തുകൊണ്ട് ഇടാന്ന് വിചാരിച്ചേ, പക്ഷെ അപ്പോഴേക്കും പുള്ളി ഓടണവൻ അവിടേക്ക് ഇടാനായിട്ട്. എന്നാൽ പിന്നെ അങ്ങനെ നമുക്കിപ്പോൾ എവിടെ ഇട്ടാലും കണക്കാം. രാത്രി എനിക്ക് എന്തായാലും പോവാനുള്ളതാണ്. ഏറ്റവും കുഴപ്പമില്ലാത്തൊരു സ്ഥലം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളപ്പോൾ ഇവിടെ വെച്ച് സംഭവം അവസാനിപ്പിക്കുകയാണ്. മീൻസ് നമ്മൾ വണ്ടി നിർത്തണം. ഇപ്പോൾ ഏകദേശം 6:54. ഇനി വൈകിട്ട് 7 മണിക്ക് വണ്ടി എടുക്കാം. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രാൻസിലെ പ്രശ്നങ്ങളല്ല, നമ്മൾ ട്രക്ക് ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. 7 മണിക്ക് വണ്ടി എടുത്താലും ചില നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള റെസ്ട്രിക്ഷൻസും കയറി വരും. അതൊക്കെ അറിഞ്ഞിരിക്കണം ഓരോ രാജ്യത്ത് കയറുമ്പോൾ. കമ്പനി അടുത്ത് ഇൻഫോം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ തന്നെ അന്വേഷിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.